നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എന്നാ പിന്നെ ഇപ്പം തന്നെ വിളിക്കേ ചേച്ചി, വിളിച്ചു ചോദിക്കാം. പ്രഭാവതി മേഡം, എന്താ മേഡം, എന്താ വിശേഷിച്ച്? രാജൻ, ഇവിടുത്തെ സെൻട്രൽ പ്രിസണില് ചന്ദ്രശേഖര മേനോൻ എന്നൊരാള് ജയിൽ ശിക്ഷ അനുഭവിച്ച് കിടപ്പുണ്ട്. നമ്മുടെ ഗായത്രി ദേവിയെ കൊന്ന കുറ്റത്തിന്. ഞാനത് ഓർക്കുന്നുണ്ട് മേഡം. അന്നതൊരു വലിയ വാർത്തയായിരുന്നല്ലോ. അതെ അതെ അതെ, അന്ന് അയാൾക്ക് ജീവപര്യന്തമാണ് കോടതി വിധിച്ചിരുന്നത്. പിഴ അടയ്ക്കാത്തതിന് 2 വർഷം കൂടി. അങ്ങനെ 16 വർഷമായിരുന്നു ശിക്ഷ വിധിച്ചത്. ഇപ്പ ഏതാണ്ട് ശിക്ഷാകാലാവധി കഴിയാറായിട്ടുണ്ട്. എനിക്കറിയേണ്ടത് അയാളെ ശിക്ഷ കഴിഞ്ഞ് എന്നിറങ്ങുമെന്നാണ്. രാജൻ അതൊന്ന് എനിക്ക് അന്വേഷിച്ചു തരണം. തീർച്ചയായും മേഡം, ഞാനിപ്പോ തിരക്കിട്ട് വിളിക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യും. ഓക്കെ. എന്തോ പറഞ്ഞു? അയാള് അന്വേഷിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹലോ. മേഡം, ഞാൻ സെൻട്രൽ ജയിലിൽ വിളിച്ച് അന്വേഷിച്ചു. ഓക്കെ, എന്നിട്ട്? അയാള് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയല്ലോ. ഇറങ്ങിയോ? എന്നായിരുന്നു? ഏതാണ്ട് 1 മാസം കഴിഞ്ഞെന്നാ ജയിൽ സൂപ്രണ്ട് പറഞ്ഞത്. ഏതായാലും മേഡം ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാ. ജയിലിൽ നിന്ന് ഇറങ്ങിയ അയാൾ നേരെ അങ്ങോട്ടേക്ക് വരാനാണ് സാധ്യത. മേഡത്തിനോടുള്ള കടുത്ത പകയുമായി അയാൾ പുറത്തിറങ്ങിയത്. അതെങ്ങനെ അറിയാം? ശേഖരമേനോൻ എന്ന ശേഖർ പ്രഭാവതി മേഡത്തെ കൊല്ലുമെന്ന് സെൻട്രൽ ജയിലിൽ മുഴുവൻ പാട്ടാ. അയാൾ കിടന്നിരുന്ന സെല്ലിന്റെ ചുവരിൽ മുഴുവൻ മേഡത്തോടുള്ള പക അയാൾ കുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവാണ് വിശ്വാസം. അത് നേടിയെടുക്കാൻ കാലങ്ങളോളം വേണ്ടിവരും. എന്നാൽ അത് നഷ്ടപ്പെടുത്താൻ നിമിഷങ്ങൾ മാത്രം മതി. അതുകൊണ്ട് മാഡം വളരെയധികം കരുതിയിരിക്കണം. ശരി മാഡം, ഞാൻ വിളിക്കാം. ശരി. അയാള് പറഞ്ഞത് നീ കേട്ടില്ലേ പ്രതാപ? എനിക്കറിയാമായിരുന്നു. എന്നെ കൊല്ലാനുള്ള പകയോട് കൂടിയാണ് അയാള് ജയിലിൽ കഴിഞ്ഞതെന്ന്. അയാള് വരും, എന്നെ കൊല്ലാനുറച്ച് അയാള് വരും. അതിനു മുമ്പ് അയാളെ അവസാനിപ്പിക്കണം, തീർത്തു കളയണം. അതിനുള്ള എന്ത് മാർഗവും നമുക്ക് സ്വീകരിക്കണം. എത്രയും വേഗം അയാളെ തീർത്തേ പറ്റൂ. എന്തിനാ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ഇതുപോലെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ആന്റി എന്തിനാ എന്റെ ടെൻഷൻ കൂട്ടുന്നത്? അബദ്ധം പറ്റാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? പാർവതിക്ക് പറ്റിയൊരു അബദ്ധം, അത്രേ ഉള്ളൂ.
സോ പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്, ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ. അറുതി, നീ വിശാലിനെ മുറി കൊണ്ട് കിടത്തിയിട്ട് ഈ എണ്ണയൊക്കെ തുടച്ചു മാറ്റിട്ടെ. വിശാലിനെ ഞാൻ റൂമിൽ കൊണ്ടുപോയി കിടത്തിക്കോ. എന്നെ ആരും പിടിച്ചുകൊണ്ട് പോയി കിടത്തണ്ട, ഞാനേ പൊയ്ക്കോളാം. ഇനി ഇതിന്റെ പേരില് പാർവതി ആരും ചോദ്യം ചെയ്യാനും നിൽക്കണ്ട. എന്താ പാർവതി ഇത്? വിശാൽ സാർ ഒന്ന് ഇരിക്കുക, ഇനി പച്ചില മരുന്ന് പുരട്ടി തരാം, പെട്ടെന്ന് മുറിവുണങ്ങും. ഇരിക്കൂ സാർ. ഏയ്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല പാർവതി, ഒരു ഓയിന്റ്മെന്റ് തേച്ചാ മതി, ഇതങ്ങ് മാറിക്കോളും, ചെറിയൊരു ചതവല്ലേ ഉള്ളൂ. അങ്ങനെയല്ല വിശാൽ സാർ. സാർ ഇരിക്കുക, ഞാനിത് പുരട്ടി തരാം, അല്ലെങ്കിൽ ആ മുറിവ് ഉണങ്ങില്ല. കഴിഞ്ഞ പ്രാവശ്യം മുറിഞ്ഞ അതേ ഭാഗത്താ ഇപ്പോഴും മുറിഞ്ഞിരിക്കുന്നത്. നിന്നോട് വാദിച്ച് ജയിക്കാൻ പാടാ, പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, ഞാനിവിടെ ഇരിക്കാം. നീ എന്തിനെ കരയുന്നേ? ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ആർക്കും പറ്റും, ഇതൊരു നിസാര മുറിവല്ലേ, വിട്ടുകള പാർവതി. ഇതിനാണോ നീ കരയുന്നേ? അയ്യേ, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല വിശാൽ സാർ. ഞാൻ കാരണമല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ മനഃപൂർവ്വം ചെയ്തതല്ലോ, സംഭവിച്ചു പോയതല്ലേ. നിന്റെ കൈ എന്നറിയാതെ എണ്ണ വീണു. ഞാൻ ആ സമയത്ത് അറിയാതെ ആ വഴി വന്നു. ആ സമയത്ത് ഞാനും വീണു, കൂടെ നീയും വീണു, അത്രയല്ലേ ഉള്ളൂ. നടക്കേണ്ടതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കും പാർവതി. സ്വാമി പറഞ്ഞത് എനിക്കെല്ലാം അറിയൂ. വിശാൽ സാറിന് അപകടം ഉണ്ടാവുന്നതിന് കാരണം ഞാനായിരിക്കും. അപ്പോ ഞാൻ എങ്ങനെ ഇതിനെയൊക്കെ നിസ്സാരമായി കാണും? ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.